എല്ലാവർക്കും സൈലം ലേണിംഗിന്റെ പുതിയൊരു മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നിങ്ങളുടെ കൂടെ ഞാൻ ശ്രുതി ടീച്ചറാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മക്കൾക്ക് ഇന്ന് പുതിയൊരു കാര്യവുമായിട്ടാണ് ടീച്ചർ വന്നിരിക്കുന്നത്. എന്ത് ചെയ്യണം? നമ്മുടെ കഴിഞ്ഞ വീഡിയോസ് ഒന്നും കാണാത്തവർ ആ വീഡിയോസ് ഒക്കെ കണ്ടിട്ട് തിരിച്ചു വരണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ പുതിയ കാര്യം എന്താണെന്ന് ഞാൻ പറയാം. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു അല്ലേ, തംബ്നെയിൽ കണ്ടിട്ടുണ്ടായിരുന്നു, പുസ്തക റിവ്യൂ അല്ലെങ്കിൽ പുസ്തക ആസ്വാദന കുറിപ്പ്. അതെന്താണ്, എങ്ങനെയാണ് എഴുതേണ്ടത് എന്ന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ടീച്ചർ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ മക്കളെ, പുത്തൻ കാര്യങ്ങൾ അകത്തുള്ളതാണ് അത്രേ പുസ്തകം. ആരാണിത്? ആരാണ്? നമ്മുടെ സ്വന്തം കുഞ്ഞുണ്ണി മാഷാണല്ലേ, അദ്ദേഹമാണ് പുസ്തകത്തെക്കുറിച്ച് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത്. പുത്തൻ കാര്യങ്ങൾ അകത്തുള്ളതാണ് പുസ്തകം എന്ന്, അല്ലെങ്കിൽ പുസ്തകം എന്ന്. പുസ്തകത്തെ അദ്ദേഹം ഓമനയായിട്ട് വിളിച്ചതാണ് പുസ്തകം എന്ന്. അപ്പൊ എല്ലാ പുസ്തകത്തിലും പുതിയ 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 കാര്യങ്ങളാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ വായിച്ച് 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 നമ്മൾ നേടേണ്ട പുത്തൻ അറിവുകളാണ് അല്ലേ പുസ്തകത്തിൽ. അപ്പൊ ഇന്നൊരു പുസ്തക റിവ്യൂമായിട്ട് ടീച്ചർ വന്നിരിക്കുകയാണ്. അതിന് ആദ്യം നമ്മൾ എന്താ ചെയ്യേണ്ടത് എന്നാണ് നോക്കേണ്ടത്. ആദ്യം എന്ത് വേണം? ഒരു പുസ്തകം തിരഞ്ഞെടുക്കണം അല്ലെ, ഏത് പുസ്തകമാണ് വായിക്കേണ്ടത് എന്ന്. അത് സ്കൂൾ ലൈബ്രറിയിൽ നിന്നോ നാട്ടിലെ ലൈബ്രറിയിൽ നിന്നോ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. പിന്നെ പുസ്തകത്തിന്റെ എന്ത് വേണം? പേര് വേണം അല്ലേ, പുസ്തകത്തിന്റെ പേര്. പിന്നെ അതാരാണ് എഴുതിയത്? അതാണ് ഗ്രന്ഥകർത്താവിന്റെ പേര്. പിന്നെ ഏത് വിഭാഗത്തിലാണ് പെടുന്നത് എന്ന് നിങ്ങൾക്കറിയണ്ടേ. ഒരു പുസ്തകം എടുത്താൽ ഇത് നോവലാണോ, അല്ലെങ്കിൽ കഥാസമാഹാരമാണോ, കവിതാ സമാഹാരമാണോ, അല്ലെങ്കിൽ യാത്രാ വിവരണമാണോ എന്നൊക്കെ മക്കൾ അറിഞ്ഞിരിക്കണം അല്ലേ. അതാണ് വിഭാഗം. പിന്നെ പുസ്തകം പ്രസിദ്ധീകരിച്ച വർഷം അതിലുണ്ടാവും, അതും കൂടെ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. പുസ്തകത്തിന്റെ വില അതും നമ്മൾ അറിയണം. പിന്നെ പ്രസാധകർ എന്ന് പറഞ്ഞാൽ ആരാ? പബ്ലിഷേഴ്സ് അല്ലേ, ആരാണ് ആ പുസ്തകം പബ്ലിഷ് ചെയ്തത് എന്നാണ് നിങ്ങൾ എഴുതേണ്ടത്. അതും കൂടെ നമ്മൾ അറിയണം. ഒരു പുസ്തകത്തെ മുഴുവനായിട്ട് നമ്മൾ അങ്ങ് മനസ്സിലാക്കുകയാണ് അല്ലേ. അപ്പോൾ ഞാനിവിടെ ഇന്ന് വായിച്ച പുസ്തകം, നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്ന പുസ്തകം, കെ ആർ മീര. ആരാണിത്? കെ ആർ മീര അല്ലേ, മലയാളത്തിന്റെ പ്രിയപ്പെട്ട എഴുത്തുകാരിയാണ് കെ ആർ മീര. അവരുടെ ഓർമ്മയുടെ ഞരമ്പ് എന്ന ചെറുകഥാ സമാഹാരമാണ് ഇന്ന് ഞാൻ വായനയ്ക്കായി എടുത്തിരിക്കുന്ന പുസ്തകം. അപ്പോൾ കെ ആർ മീരയുടെ ഓർമ്മയുടെ ഞരമ്പ് എന്ന കഥയുടെ എങ്ങനെയാണ് അതിൻ്റെ തുടക്കം, നമ്മൾ നേരത്തെ പറഞ്ഞു പുസ്തകത്തിൻ്റെ പേര്. ഓർമ്മയുടെ ഞരമ്പ് എന്ന് ഞാൻ ആദ്യം പേര് കൊടുത്തു. നമ്മളൊരു നോട്ട് പുസ്തകത്തിലല്ലേ എഴുതി വെക്കുക. ഓരോ പുസ്തകം വായിക്കുമ്പോഴും എന്ത് ചെയ്യണം, ഇങ്ങനെ ഒരു കുറിപ്പ് നിങ്ങൾ തയ്യാറാക്കി വെക്കണം. അപ്പോൾ സ്കൂളിൽ നിന്നോ പരീക്ഷയ്ക്കൊക്കെ വരുന്ന സമയത്ത് ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ എൻ്റെ മക്കൾക്ക് ഏത് പുസ്തകത്തെ പറ്റി വേണമെങ്കിലും ഇഷ്ടം പോലെ എഴുതാനുള്ള കാര്യങ്ങൾ ഉണ്ടാവും അല്ലേ. അപ്പോൾ പുസ്തകത്തിൻ്റെ പേര് എന്താണ്? ഓർമ്മയുടെ ഞരമ്പ്. പിന്നെ ഗ്രന്ഥകർത്താവിൻ്റെ പേര്, ഗ്രന്ഥകർത്താവ്, ഗ്രന്ഥത്തിൻ്റെ കർത്താവ് ആരാണ് എഴുതിയത് എന്നുള്ളത്, അത് കെ ആർ മീര. വിഭാഗം ഞാൻ പറഞ്ഞു, ചെറുകഥാ സമാഹാരം. ഇതിൽ വർഷം ഞാൻ രേഖപ്പെടുത്തിയിട്ടില്ല, അത് നിർബന്ധമില്ല, എന്നാലും നിങ്ങൾക്ക് എഴുതി വെക്കാം കേട്ടോ. പുസ്തകത്തിൻ്റെ വില 50 രൂപ. പ്രസാധകർ ആരാണ് ഇത് പബ്ലിഷ് ചെയ്തത്, ഈ പുസ്തകത്തിൻ്റെ പ്രസാധകർ ആരാണ് എന്നത് കറൻറ്റ് ബുക്സ് ആണ് കേട്ടോ. ചെറുകഥാ സമാഹാരമായ ഓർമ്മയുടെ ഞരമ്പിൻ്റെ പബ്ലിഷേഴ്സ് എന്ന് പറയുന്നത് കറൻറ്റ് ബുക്സ് ആണ്. ഇപ്പോൾ ഒരുപാട് പബ്ലിഷേഴ്സിനെ നമുക്കറിയാം അല്ലേ. അപ്പോൾ അതേതാണ് എന്ന് ആ പുസ്തകത്തിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ടാവും, അതൊക്കെ നിങ്ങൾ നോക്കി എഴുതുക കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് എഴുതേണ്ടത്? നമുക്കറിയാം, ഒരു കഥ നമ്മൾ വായിക്കുന്ന സമയത്ത് എന്തുണ്ടാവും, പുസ്തകം കൂടാണ്ട് ഒരു നോട്ട് പുസ്തകവും ഒരു പേനയും കയ്യിൽ വെക്കുക. എന്നിട്ട് അതിൽ നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങൾ, ഇപ്പോൾ കഥാസമാഹാരമാണെങ്കിൽ ഒരുപാട് കഥകൾ ചേർന്നതായിരിക്കും ഒരു സമാഹാരം എന്ന് പറയുന്നത് അല്ലേ. നോവലാണെങ്കിൽ അങ്ങനെ ഉണ്ടാവില്ല, ഓരോ അധ്യായം അധ്യായമായിട്ടാണ് ഉണ്ടാവുക അല്ലേ. അപ്പോൾ മക്കൾ കഥാസമാഹാരമൊക്കെ ആണെങ്കിൽ ആ കഥയിൽ എന്ത് പറയുന്നു, അടുത്ത കഥയിൽ എന്താണ് പറയുന്നത്, നിങ്ങൾക്ക് അതിൽ ഇഷ്ടമായ ഭാഗം ഏതാണ് എന്നൊക്കെ നോട്ട് ചെയ്ത് വെക്കാൻ, ചെറിയൊരു നോട്ട് എഴുതി വെക്കുക അല്ലേ. എന്നിട്ട് പിന്നെ മൊത്തമായിട്ടൊരു ആസ്വാദന കുറിപ്പ് എഴുതാം. ഞാൻ എഴുതിയ ആസ്വാദന കുറിപ്പ് നിങ്ങൾക്ക് വേണ്ടി വായിക്കുക കേട്ടോ. കെ ആർ മീര എന്ന എഴുത്തുകാരിയോടുള്ള ഭ്രാന്തമായ ഒരു ഇഷ്ടത്തിൻ്റെ തുടർച്ചയിൽ തേടിപ്പിടിച്ച പുസ്തകങ്ങളിൽ ഒന്നായിരുന്നു അവരുടെ ആദ്യ സമാഹാരമായ ഓർമ്മയുടെ ഞരമ്പ്. അപ്പോൾ പുസ്തകത്തിൻ്റെ പ്രത്യേകത എഴുതി, ആരാണ് എഴുതിയത് എന്ന് കൂടി എഴുതി അല്ലേ. പുസ്തകത്തിൻ്റെ പ്രത്യേകത എന്താ? ആദ്യ കഥാസമാഹാരമായിരുന്നു. മലയാള കഥയ്ക്ക് പുതിയ മുഖം കണ്ടെത്തിക്കൊണ്ടിരിക്കുന്ന വിരലിലെണ്ണാവുന്ന എഴുത്തുകാരിൽ ഒരാളാണ് കെ ആർ മീര. അത് നമ്മുടെ പുസ്തക കഥാകാരിനെ പറ്റി നമുക്കതിൽ ഉണ്ടാവും അല്ലേ, കൂടുതൽ അറിയാം. അപ്പോൾ ഭാഷയിലും കഥാപാത്ര സൃഷ്ടിയിലും പ്രമേയത്തിലും സ്വന്തമായൊരിടം അടയാളപ്പെടുത്തിയ കെ ആർ മീരയുടെ വളരെ മികച്ചൊരു ചെറുകഥാ സമാഹാരമാണ് ഓർമ്മയുടെ ഞരമ്പ്. അക്കഥാപാത്ര അല്ലെ,
പുസ്തകത്തെ പറ്റിയാണ് മൊത്തമായിട്ട് ഞാനിവിടെ പറഞ്ഞത് കേട്ടോ. പിന്നെ ഓരോരോ അവരുടെ എഴുത്തിനെ പറ്റിയാണ് പിന്നെ പറയുന്നത്. പെണ്ണിൻ്റെ അവസ്ഥകളെ ഫെമിനിസത്തിൻ്റെ അതിരുകൾ ഭേദിച്ച് മറ്റൊരു തലത്തിലേക്ക് ചേർത്തു വയ്ക്കാനുള്ള കഥാകാരിയുടെ നൈപുണ്യം ഓരോ കഥയിലും നിറഞ്ഞു നിൽക്കുന്നു. അതായത് ഫെമിനിസത്തിൻ്റെ അവസ്ഥകളെ, എന്താണ് പെണ്ണിൻ്റെ ഒരവസ്ഥയെ ഫെമിനിസത്തിൻ്റെ ഒക്കെ, ഫെമിനിസം എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീപക്ഷം എന്നുള്ള ഒരു അർത്ഥമാണ് അല്ലേ, നമുക്കറിയാം അതെന്താണെന്ന്. അതിൻ്റെയൊക്കെ അതിരുകൾ ഭേദിച്ച് അതിനെ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോകാനുള്ള കഥാകാരിയുടെ നൈപുണ്യം, കഴിവ്. നൈപുണ്യം എന്ന് പറഞ്ഞാൽ കഴിവാണ്. അങ്ങനത്തെ വാക്കുകളൊക്കെ നിങ്ങൾ പഠിച്ച് അറിഞ്ഞു വെച്ചാൽ പരീക്ഷയ്ക്കും, അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് മാത്രമല്ല എഴുത്തിൽ പലയിടത്തും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റൂല്ലേ. അതൊക്കെ മക്കൾ അറിയണം കേട്ടോ. ഓരോ കഥയിലും നിറഞ്ഞു നിൽക്കുന്നു. പിന്നെ ദുഃഖമാണ് യഥാർത്ഥ ആത്മാവബോധം പകരുന്നതെന്ന് പറയാതെ പറയുന്ന വ്യത്യസ്ത ആശയങ്ങൾ പങ്കുവെക്കുന്ന കഥകൾ അല്ലേ. സർപ്പയജ്ഞം, മച്ചകത്തെ തച്ചൻ, കൃഷ്ണഗാഥ, ഓർമ്മയുടെ ഞരമ്പ്, അലിഫ് ലൈല, ടെററിസ്റ്റ്, ഒറ്റപ്പാലം കടക്കുവോളം തുടങ്ങി ഏഴ് കഥകൾ. ഈ സമാഹാരത്തിൽ ഏഴ് കഥകളാണ് എന്തുള്ളത്, ഈ സമാഹാരത്തിൽ ഉള്ളത് എന്നാണ് പറയുന്നത്. ഏഴ് കഥകളുള്ള ഒരു സമാഹാരം. പിന്നെ ആദ്യ കഥയെ പറ്റി പറയണേ. ആദ്യ കഥയായ സർപ്പയജ്ഞം എന്ന കഥയുടെ തുടക്കത്തിൽ കഥാനായികയെ തെല്ലൊന്നു ഭയപ്പെടുത്തുന്ന സർപ്പം തനിച്ചാവുന്ന പിന്നീടുള്ള ഓരോ നിമിഷത്തിലും സർപ്പ സാന്നിധ്യം നായികയ്ക്ക് ആശ്വാസമാകുന്നു. ആ സാന്നിധ്യത്തിൽ നായിക അനുഭവിക്കുന്ന ഒരു തണുപ്പുണ്ട്. അത് ടീച്ചർ ടീച്ചറുടേതായ ഒരു രീതിയിൽ എഴുതിയതാണ്. ആ സാന്നിധ്യത്തിൽ നായികയ്ക്ക് ഒരു പാമ്പാണ്, ആദ്യം നമുക്ക് പേടിയാണ് വേണ്ടത്, പക്ഷെ ഒറ്റപ്പെടുന്ന ആ ഒരു വീട്ടമ്മയ്ക്ക് കൂട്ടാവുന്നത് ആ ഒരു പാമ്പാണ്, ഒരു തണുപ്പാകുകയാണ് ആ പാമ്പിൻ്റെ സാന്നിധ്യം എന്നാണ് പറയുന്നത് കേട്ടോ ആ കഥയിൽ. ഇങ്ങനെ സ്വന്തം ഇടങ്ങളിൽ നിന്നും കിട്ടാത്ത തണുപ്പ് മറ്റിടങ്ങളിൽ തേടുന്ന എത്രയെത്ര നായിക കഥാനായികമാർ ഈ കഥ വലിയ ആ വലിയ നഗ്നസത്യത്തെ തുറന്നു കാട്ടുക കൂടി ചെയ്യുന്നുണ്ട് അല്ലേ. അപ്പൊ ആ കഥയെ പറ്റിയുള്ള ഒരിതാണ് കൊടുത്തത്. പിന്നെ അടുത്തത്, ഒരു പെണ്ണിന്റെ ഹൃദയത്തിലേക്ക് കൃത്യമായി വീഴാനുള്ള ഒരുളി ഏതൊരു പുരുഷനും സൂക്ഷിക്കുന്നുണ്ടെന്നൊരു ഭയം എല്ലാ പെണ്ണിനും ഉണ്ടെന്ന് പറയുന്ന കഥയാണ് മച്ചകത്തെ തച്ചൻ. അടുത്ത കഥയുടെ പ്രത്യേകതയാണ് ടീച്ചർ അതിൽ പറഞ്ഞിരിക്കുന്നത്. അടുത്തത്, മനസ്സിലൊരു വിങ്ങലായി മാത്രം ഓർക്കാൻ കഴിയുന്ന കൃഷ്ണ എന്ന ബാലികയുടെ കഥ പറയുന്ന കൃഷ്ണഗാഥ. അഷ്ടപതിയും കൃഷ്ണഗാഥയും പഠിപ്പിച്ച് ഒടുക്കം അവളെ ഉപയോഗിച്ച് കാശുണ്ടാക്കുന്ന നാരായണൻകുട്ടി എന്ന അധ്യാപകനിലൂടെ വിഷം കലർന്ന ഒരു സമൂഹത്തെ മുഖം നോക്കി കാണാം എന്ന് ആലങ്കാരികമായിട്ട് ഞാനവിടെ പറഞ്ഞു വെച്ചതാണ്. അത് കൃഷ്ണഗാഥ എന്ന കഥ മക്കൾ എല്ലാവരും വായിക്കണം കേട്ടോ. ഓർമ്മയുടെ ഞരമ്പ് എന്ന് പറയുന്ന സമാഹാരം കിട്ടുകയാണെങ്കിൽ വളരെ വായിക്കേണ്ട മനോഹരമായൊരു കഥയാണ്. പ്രായാധിക്യം തളർത്തുന്ന ഒരു സ്ത്രീയുടെയും അവരെ ഇന്റർവ്യൂ ചെയ്യാൻ പോയ പെൺകുട്ടിയുടെയും കഥ പറയുന്ന ഓർമ്മയുടെ ഞരമ്പ് എന്ന കഥ പ്രമേയം കൊണ്ടും അവതരണം കൊണ്ടും വളരെ മികച്ചു നിൽക്കുന്നു എന്നാണ് പറയുന്നത്. അടുത്തത്, സീരിയൽ മേഖലയിലെ ചില പ്രതിസന്ധി ഘട്ടങ്ങളെ വളരെ വിമർശന മനോഭാവത്തോടെ അവതരിപ്പിക്കുന്ന അലിഫ് ലൈല എന്ന കഥ. ടെററിസ്റ്റ് എന്ന് തെറ്റിദ്ധരിക്കപ്പെടുന്ന അനന്തന്റെ വ്യാകുലതകൾ ആവിഷ്കരിക്കുന്ന ടെററിസ്റ്റ് എന്ന കഥയും ഒരുപാട് പേരുടെ പരിശ്രമ ഫലമായാണ് ഒരു പാലം എങ്കിലും അത് ഒറ്റയ്ക്ക് മറികടക്കേണ്ടി വരുമെന്ന ആശയം ആവിഷ്കരിക്കുന്ന ഒരു രാഷ്ട്രീയ കഥ പറയുന്ന ഒറ്റപ്പാലം കടക്കുവോളം എന്ന അതിമനോഹരമായ കഥയോടെ ആ കഥയോടെ നമ്മുടെ പുസ്തകത്തിൻ്റെ വായന അവസാനിപ്പിക്കുമ്പോൾ നമുക്ക് അഭിമാനിക്കാം മലയാള കഥയുടെ പച്ചപ്പ് നഷ്ടമായിട്ടില്ല എന്നോർത്ത്. ലളിതവും തീവ്രവുമായ ഭാഷാശൈലി കൊണ്ട് കെ ആർ മീര ഓരോ കഥയും അനുവാചക ഹൃദയം നെഞ്ചോട് ചേർക്കുന്നു. കെ ആർ മീരയുടെ ഓരോ കഥയും അനുവാചക ഹൃദയം നെഞ്ചോട് ചേർക്കുക എന്ന് പറഞ്ഞാൽ, അനുവാചകർ എന്ന് പറഞ്ഞാൽ നമ്മൾ വായനക്കാരാണ്. അപ്പൊ അത്രയും ലളിതവും തീവ്രവും, അതേ ലളിതമാണ് പക്ഷെ അതേസമയം തീവ്രമായ ഒരു ഭാഷാശൈലി കൊണ്ട് കെ ആർ മീരയുടെ ഓരോ കഥയും അനുവാചകരുടെ ഹൃദയത്തിൽ അല്ലെങ്കിൽ അനുവാചകർ നെഞ്ചോട് ചേർക്കുന്നു എന്ന് പറഞ്ഞ് ഇതിൻ്റെ ആസ്വാദനം ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പം മക്കളെ, ഇങ്ങനെയാണ് നമ്മൾ എന്ത് എഴുതുക, ഒരു ആസ്വാദനക്കുറിപ്പ് അല്ലെ, ഒരു പുസ്തകം വായിച്ചിട്ട്. ഇപ്പൊ ടീച്ചർക്ക് ഇത് ഇങ്ങനെ എഴുതാൻ പറ്റിയത് ഓരോ കഥയുടെയും ഡീറ്റെയിൽ ടീച്ചർ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു അല്ലേ. നോട്ട് ചെയ്ത് വെക്കാതെ നമ്മൾ ഓർത്തെടുത്ത് മുഴുവനായിട്ടും നമുക്ക് എഴുതാൻ പറ്റില്ല. അപ്പോൾ പുസ്തകം വായിക്കുന്ന സമയത്ത് ഒരു എന്ത് വേണം,
ആ ഒരു പേനയും ഒരു പേപ്പറും അല്ലെങ്കിൽ ഒരു പുസ്തകവും കയ്യിൽ വെച്ചിട്ട് നമ്മളൊരു ഷോർട്ട് നോട്ട് പോലെ എഴുതി വെക്കുക അല്ലേ. അങ്ങനെ എഴുതി വെച്ചിട്ട് ഒരു ആസ്വാദന കുറിപ്പായിട്ട് നിങ്ങളൊരു പുസ്തകത്തിൽ നിറയെ എഴുതി വെക്കുക. ഒരു ഓരോ വായനയിലും നിങ്ങൾ പുസ്തകങ്ങൾ നിറയട്ടെ ആസ്വാദന കുറിപ്പ് കൊണ്ട്, നിങ്ങളുടെ വായന കൊണ്ട് നിങ്ങളുടെ സംസ്കാരം വളരട്ടെ എന്നാണ് ടീച്ചർക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത് സ്കൂളിലേക്കും പരീക്ഷയ്ക്കും, പരീക്ഷയ്ക്ക് മാത്രമായിട്ട് ഒതുക്കരുത്, സ്കൂളിലേക്കൊക്കെ വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് പുസ്തക റിവ്യൂ. അപ്പൊ എൻ്റെ മക്കൾ എല്ലാവരും പുസ്തകം വായിച്ച് റിവ്യൂ എഴുതണം കേട്ടോ. മറ്റൊരു പുതിയ കണ്ടന്റുമായിട്ട്, പുതിയ വിശേഷവുമായിട്ട് ടീച്ചർ അടുത്ത ക്ലാസ്സിൽ വരുന്നതായിരിക്കും. ടാറ്റാ.